ഈ വർഷത്തെ 27-ാം രാവ് നമ്മളിലേക്ക് ഇതാ ആഗതമാവുകയാണ്. ശനിയാഴ്ച മഗ്രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്ന റമദാൻ 27-ാം രാവ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം, ഏതൊക്കെ സൂറത്തുകൾ ഓതണം, ഏതൊക്കെ ദിക്റുകൾ ചൊല്ലണം, ഏതൊക്കെ നിസ്കാരങ്ങൾ നമ്മൾ നിസ്കരിക്കണം, ഇതാ എല്ലാം ഈ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. കോടാനുകോടി വരുന്ന മലക്കുകൾ ഭൂമലോകത്തേക്ക് ഇറങ്ങി വരികയാണ് ലൈലത്തുൽ ഖദറുമായി അതിൻ്റെ പുണ്യം നൽകാൻ ഈ 27-ാം രാവിൽ. പക്ഷേ മൂന്ന് വിഭാഗം ആളുകൾക്ക് ഒരു പുണ്യവും കിട്ടില്ല. ആരാണ് ആ വിഭാഗം? 27-ാം രാവിൽ തസ്ബീഹ് നിസ്കാരം ഉൾപ്പെടെ ഖിയാമുൽ ലൈൽ ഉൾപ്പെടെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് വിശദമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ പരിശുദ്ധമായ റമദാൻ അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, അല്ലാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഏറ്റവും കൂടുതലായി നമ്മൾ പണ്ട് മുതലേ, ചെറുപ്പകാലം മുതലേ അല്ല, കാർന്നവന്മാരുടെ കാലം മുതലേ നമ്മൾ പരിശുദ്ധമായ റമദാനിലെ അവസാനത്തെ ഒറ്റ രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാറുണ്ട്. അതിൽ പ്രധാനമായി 27-ാം രാവിന് നമ്മൾ പണ്ട് മുതലേ മഹത്വം കൽപ്പിക്കുകയും അതിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുകയും നമ്മൾ ചെയ്യാറുണ്ട്. 27-ാം രാവ് അത് മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെയധികം മറ്റ് ദിവസങ്ങളില്ലാത്ത ഒരു ജാഗ്രത എല്ലാ സ്ഥലത്തും താമസിക്കുന്ന മുസ്ലിമീങ്ങൾ കാണിക്കാറുണ്ട്. പരിശുദ്ധമായ റമദാനിൻ്റെ കാതൽ എന്ന് വേണമെങ്കിൽ ഈ 27-ാം രാവിനെ നമുക്ക് സൂചിപ്പിക്കാം. കാരണം മഹാന്മാരായ ഉലമാക്കൾ എല്ലാവരും പല അഭിപ്രായത്തിലാണുള്ളത് ലൈലത്തുൽ ഖദർ എന്നാണ് എന്നുള്ളതിൽ. എന്നാൽ ഭൂരിഭാഗം ഉലമാക്കളും യോജിച്ചിട്ടുള്ളത് പരിശുദ്ധമായ റമദാനിൻ്റെ 27-ാം രാവിനായിരിക്കാം ലൈലത്തുൽ ഖദർ. ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ് നമുക്കൊന്ന് പരിശോധിക്കാം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പരിശുദ്ധമായ ഖുർആനിലെ ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൂടുതൽ നടത്തുന്നത് സൂറത്തുൽ ഖദറിലാണ്. മുമ്പ് സൂറത്തുൽ ഖദറിൻ്റെ ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞിരുന്നു. സൂറത്തുൽ ഖദർ, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്രാക മാ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന ആ സൂറത്തുൽ ഖദർ, ആ സൂറത്തുൽ ഖദറിലെ മൊത്തം 30 വാക്കുകളാണ് ഉള്ളത്. ശ്രദ്ധിച്ചു കേട്ടോ, 30 വാക്കുകളാണുള്ളത്. അതിൽ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം, ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം പറയുന്നത്, ആ ശ്രേഷ്ഠത പറയുന്നത് 27-ാമത്തെ വാക്കിലാണ്. അതിനാൽ ലൈലത്തുൽ ഖദർ റമദാൻ 27-നാണെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ കേവലം നിസ്സാരനായ ഒരു സുഹാബി അല്ല. സുഹാബിമാരാരും നിസ്സാരന്മാരല്ല, എല്ലാവരും വളരെ ശ്രേഷ്ഠരാണ്. അസുഹാബി കന്നുജൂം എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ പറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളത്. എൻ്റെ സുഹാബാക്കളെല്ലാം നക്ഷത്ര തുല്യരാണ്. ആ നക്ഷത്ര തുല്യരായ സുഹാബിമാരിൽ എണ്ണപ്പെട്ട, അറിയപ്പെട്ട ഒരുപാട് മഹാന്മാരുണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠൻ റഈസുൽ മുഫസ്സിരീൻ എന്നാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ പറ്റി പറയപ്പെടുന്നത്. മുഫസ്സിരീങ്ങളുടെ നേതാവ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ, മഹാനവരുടെ അഭിപ്രായത്തിൽ പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ 27-ാം രാവിനാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതിന് മഹാനവരുകൾ തെളിവുകൾ പറയുന്നു. ഒന്നാമത്തെ തെളിവ്, സൂറത്തുൽ ഖദറിൽ 30 വാക്കുകളുണ്ട്. ആ 30 വാക്കിൽ 27-ാമത്തെ വാക്കിലാണ് ലൈലത്തുൽ ഖദറിൻ്റെ ഏറ്റവും വലിയ പുണ്യം, മഹത്വം, ഫളീലത്ത് പറയുന്നത്. അതുകൊണ്ട് 27-ാം രാവിന് ലൈലത്തുൽ ഖദർ ആവാൻ ഏറ്റവും സാധ്യതയുണ്ട്. ഇനി അടുത്ത തെളിവ്, ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ എന്ന് അറബിയിൽ എഴുതിയാൽ അവിടെ 9 അക്ഷരങ്ങളാണ് ഉള്ളത്. ലൈലത്തുൽ ഖദർ എന്ന ആ വാക്കിന് 9 അക്ഷരങ്ങളുണ്ട്. ഈ സൂറത്തുൽ ലൈലത്തുൽ ഖദർ എന്ന വാക്ക്, ലൈലത്തുൽ ഖദർ എന്ന വാക്ക് 3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈലത്തുൽ ഖദർ എന്ന് 3 പ്രാവശ്യം പറഞ്ഞു. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദർ എന്ന ആ വാക്കിൽ 9 അക്ഷരങ്ങളുണ്ട്. അപ്പോൾ 9 × 3 27,
ഇരുപത്തിയേഴാം രാവിനായിരിക്കാം ലൈലത്തുൽ ഖദർ. ഇതൊക്കെ ഓരോ പണ്ഡിതന്മാർ അവർ അനുമാനങ്ങൾ പറയുകയാണ്. മാത്രമല്ല, ലോകത്ത് എവിടെയെല്ലാം മുസൽമാനുണ്ടോ, എവിടെയെല്ലാം മുഅ്മിനീങ്ങൾ മുസ്ലിമീങ്ങൾ തിങ്ങി താമസിക്കുന്നുണ്ടോ, ആ നാടുകളിൽ മുഴുവനും ആ നാടുകളിലെല്ലാം പരിശുദ്ധമായ റമദാനിൻ്റെ 27-ാമത്തെ രാവിന് പള്ളിയിൽ സജീവമാവാത്ത ഏതൊരാളും സജീവമാകുന്ന, പള്ളിയിൽ വരാത്ത ഏതൊരാളും പള്ളിയിലേക്ക് കടന്നു വരുന്ന ഒരു രാവാണ് 27-ാം രാവ്. ലോക മുസൽമാൻ ഉറങ്ങാതെ കാത്തിരിക്കുന്ന അസുലഭ മുഹൂർത്തമാണ്. വലിയ ശ്രേഷ്ഠതകൾ അവർ ജീവിതത്തിൽ കരസ്ഥമാക്കാൻ, ചെയ്തുപോയ പാപങ്ങൾ ഏറ്റുപറയാൻ, സ്വർഗപ്രവേശനം കിട്ടാൻ, നരകമോചനം കിട്ടാൻ, മഗ്ഫിറത്ത് കിട്ടാൻ, മർഹമത്ത് കിട്ടാൻ, അവരൊക്കെ തൗബ ചെയ്തുകൊണ്ട് ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന രാവാണ് 27-ാം രാവ്. മറ്റ് രാവുകളെ അപേക്ഷിച്ച് ലോകത്തിലെ മുസൽമാൻ എല്ലാവരും ജാഗരൂകരായിരിക്കുന്ന ആ 27-ാം രാവ്, അന്ന് ലൈലത്തുൽ ഖദർ വെക്കാതെ അല്ലാഹു തആല മറ്റൊരു സമയത്ത് കൊണ്ടുപോയി ലൈലത്തുൽ ഖദർ വെക്കില്ല എന്ന് മഹാന്മാർ പറയുകയാണ്. കാരണം മുഅ്മിനീങ്ങളെല്ലാം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ദിനത്തിലല്ലാതെ അള്ളാഹു മറ്റൊരു ദിനത്തിൽ കൊണ്ടുപോയി വെക്കുമോ, ഇല്ലല്ലോ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അതുകൊണ്ട് ലൈലത്തുൽ ഖദർ 27-ാം രാവിന് ആവാം സാധ്യത പറഞ്ഞ പണ്ഡിതന്മാർ ഏറെയാണ്. പ്രത്യേകിച്ച് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. ഇനി എന്നാണ് ലൈലത്തുൽ ഖദർ എന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ പറയുന്നുണ്ട്. ഇൻഷാല്ലാ അതിന് ശേഷം നമുക്ക് 27-ാം രാവിൻ്റെ മഹത്വവും അതിൻ്റെ പുണ്യവും അതിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറയാം. ഇവിടെ ഒരുപാട് ഹദീസുകൾ, അതിൽ പലതും നമുക്ക് സ്വഹീഹാണ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരുപാട് മഹാന്മാർ ഉദ്ധരിച്ച ഹദീസുകളാണ്. അതിൻ്റെ അർത്ഥം മാത്രം പറയുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ തൊട്ട് റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൻ്റെ ആശയം ഇങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വെച്ച് ലൈലത്തുൽ ഖദറിനെ പറ്റി ചർച്ച ചെയ്യപ്പെട്ടു. നബി എന്നാണ് ലൈലത്തുൽ ഖദർ എന്നൊക്കെ ചോദിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചു, സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇപ്പോൾ എത്ര ദിവസം കഴിഞ്ഞു റമദാനിൻ്റെ? സ്വഹാബിമാർ പറഞ്ഞു 22 ദിവസം കഴിഞ്ഞു നബിയെ, എങ്കിൽ ഇനിയുള്ള 7 ദിവസം നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക. ഇതൊരു ഹദീസിൻ്റെ ആശയമാണ്. അതായത് അവസാനത്തെ ഒറ്റ രാവുകളാവാം, അല്ലെങ്കിൽ മൊത്തം രാവ് ഒറ്റയും ഇരട്ടയും ഒക്കെ ആയിട്ടുള്ള അവസാനത്തെ 10 ദിവസം, അല്ലെങ്കിൽ അവസാനത്തെ 7 അല്ലെങ്കിൽ അവസാനത്തെ 6 ദിവസങ്ങൾ നിങ്ങൾ കരുതിയിരിക്കുക എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നെ ഒരു വൃദ്ധനായ സ്വഹാബി, മറ്റൊരു ഹദീസിൻ്റെ ആശയം ഇങ്ങനെ, ഒരു വൃദ്ധനായ സ്വഹാബി നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, നബിയെ എനിക്ക് കൂടുതൽ നിസ്കരിക്കാൻ പറ്റില്ല പള്ളിയിൽ വന്ന്, ഞാൻ വീട്ടിൽ തന്നെയാണ് ഭൂരിഭാഗം നിസ്കരിക്കുന്നത്, ഇപ്പോൾ ഈ റമദാനിൻ്റെ ലൈലത്തുൽ ഖദർ എന്നാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് കൂടുതൽ അന്ന് ഇബാദത്ത് ചെയ്യാമായിരുന്നു നബിയെ. ആ സമയത്ത് അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞു, എങ്കിൽ റമദാനിൻ്റെ 7-ാം രാവിനെ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക. ഇതൊരു ഹദീസിൻ്റെ ആശയമാണ്. മറ്റൊരു ഹദീസിൻ്റെ ആശയത്തിൽ ഇങ്ങനെ കാണാം, ചില മഹത്തുക്കൾ പറയുന്നു, സ്വഹാബിമാർ പറയുന്നു, 17-ാം രാവിനെ ലൈലത്തുൽ ഖദറായി പ്രതീക്ഷിക്കാം. കാരണം എന്തെന്ന് പറഞ്ഞാൽ നബിതങ്ങളുടെ ദുആയിനെ അള്ളാഹു സ്വീകരിച്ച രാത്രിയാണ് 17-ാം രാവ്. അതായത് ബദർ യുദ്ധത്തിൻ്റെ തലേ ദിവസം 17-ാം രാവിൽ അള്ളാഹിൻ്റെ റസൂൽ 2 കൈകളും ഉയർത്തിയിട്ട് ഇങ്ങനെ ദുആരക്കുന്നു, അള്ളാഹുവേ എൻ്റെ ഈ സംഘത്തെ വിജയിപ്പിക്കണേ. ആ ദുആ സ്വീകരിച്ചു, ആ ദുആ സ്വീകരിച്ചു ശേഷം പിറ്റേന്നാണ് അവർക്ക് വിജയമുണ്ടായത്. അപ്പോൾ ആ ദുആ സ്വീകരിച്ച ആ രാത്രി, അത് ലൈലത്തുൽ ഖദറാണ്. കാരണം സത്യവും അസത്യവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അതിനെ അള്ളാഹു വിജയം നിശ്ചയിച്ച രാത്രിയാണ് 17-ാം രാവ്. അതുകൊണ്ട് അന്നായിരിക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ സാധ്യതകളാണ്. ഇവിടെ മറ്റൊരു വ്യത്യസ്തമായ ഒരു അഭിപ്രായം മഹാനായ ഹസനു ഷാദുലി റളിയല്ലാഹു അൻഹു പറയുന്നു. അതായത് റമദാനിൻ്റെ ആദ്യത്തെ ദിനം കണക്കാക്കിയാണ് ലൈലത്തുൽ ഖദറിനെ നിർണയിക്കുക. അതായത് ഞായറാഴ്ചയാണ് റമദാൻ തുടങ്ങിയതെങ്കിൽ ലൈലത്തുൽ ഖദർ 29-ാം രാവാണ്. തിങ്കളാഴ്ചയാണ് റമദാനിൻ്റെ നോമ്പ് തുടങ്ങിയത്, റമദാൻ തുടങ്ങിയതെങ്കിൽ 21-ാം രാവാണ്. ചൊവ്വാഴ്ചയാണെങ്കിൽ 27-ാം രാവാണ്. ബുധനാഴ്ചയാണെങ്കിൽ 19-ാം രാവാണ്. വ്യാഴാഴ്ചയാണെങ്കിൽ 25-ാം രാവാണ്. വെള്ളിയാഴ്ചയാണെങ്കിൽ 17-ാം രാവാണ്. ശനിയാഴ്ചയാണെങ്കിൽ 23-ാം രാവാണ്. ഇതൊരു അഭിപ്രായമാണ്. ഇത് ആ ഉസ്താദ് വീഡിയോയിൽ ഉസ്താദ് അർഷദ് ഉസ്താദ് അങ്ങനെ പറഞ്ഞല്ലോ, അതിവിടെ തെളിവ് എവിടെ? അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല, ആരും അന്നും ചോദിച്ചു വരണ്ട. ഇതൊക്കെ ഓരോ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളാണ്. ഞാനിതൊന്നും ഉറപ്പിച്ചല്ല പറയുന്നത്, ഇങ്ങനെയൊക്കെ അഭിപ്രായങ്ങൾ ഉണ്ട് എന്ന് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും അറിയിച്ചു തരികയാണ്. മഹാന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന് ഒറ്റ സംഖ്യകളാണ് ഏറ്റവും ഇഷ്ടം. പ്രത്യേകിച്ച് 7 എന്ന സംഖ്യ അള്ളാഹുവിന് ഇഷ്ടമാണ്. ആകാശങ്ങൾ 7 ആണ്, ഭൂമി 7 ആണ്, ദിവസങ്ങൾ 7 ആണ്, തൊവാഫിൻ്റെ എണ്ണം 7 ആണ്. അതിനാൽ റമദാൻ 7, 17, 27 രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഒരുപാട് അഭിപ്രായങ്ങൾ. പിന്നെ ലൈലത്തുൽ ഖദർ 27-ാം രാവിനാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞ പല പണ്ഡിതന്മാരുമൊക്കെ ഉണ്ട്.
പല മഹത്തുക്കളുമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കൗടി നമുക്ക് സ്വീകരിക്കാമല്ലോ. അപ്പോൾ എന്നാണെങ്കിലും നമ്മൾ ഇൻഷാ അല്ലാ ഇന്ന ലൈലത്തുൽ ഖദ്ർ 77 രാവിലെ അല്ല എങ്കിലും ആണെങ്കിലും ഒക്കെ നമ്മൾ ഇബാദത്തുകളിൽ മുഴുകുക. കാരണം അല്ലാഹു തആല റമദാൻ ആണ് ഓരോ രാത്രിയും ഹയാത്ത് ആക്കുന്നതിന് വലിയ പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്. ഇനി ലൈലത്തുൽ ഖദറിന്റെ അന്ന് പ്രത്യേകിച്ച് 27 രാവിലെ അന്ന് എന്താണ് സംഭവിക്കുക നമുക്കൊന്ന് പരിശോധിക്കാം. വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഖദറിൽ പറയുന്നുണ്ട്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. നിശ്ചയമായും ലൈലത്തുൽ ഖദർ വളരെ ശ്രേഷ്ഠമുള്ള രാവാണ്. ലൈലത്തുൽ ഖദർ എന്താണെന്ന് അറിയുമോ നബിയെ? അല്ലാഹ് ചോദിക്കുകയാണ്. മുത്ത റസൂലിനോട് പറഞ്ഞു കൊടുക്കുന്നു, അന്നത്തെ ആ രാത്രിയിൽ, അത് 27 രാവാവട്ടെ, ഇനി വരുന്ന 29 കഴിഞ്ഞുപോയ രാവുകൾ ഏതുമാവട്ടെ, അന്ന് സംഭവിക്കുന്നത്, അന്നെന്താ ഭൂമി ലോകത്ത് സംഭവിക്കുന്നത്? തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അല്ലാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഭൂമി ലോകത്തേക്ക് ആര് വരുന്നു? മലക്കുകൾ വരുന്നു, റൂഹ് വരുന്നു. ഇവിടെ റൂഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം മൂന്നാണ്. ഒന്ന്, റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് എന്ന അഭിപ്രായമുണ്ട്. അല്ല, മഹാനായ റൂഹുല്ലാഹി ഈസ അലൈഹി സ്വലാമാണ് എന്ന അഭിപ്രായമുണ്ട്. അല്ല, റൂഹ് എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടുപോയ മുഅ്മിനീങ്ങളുടെ ആത്മാക്കൾ എല്ലാവരും ഭൂമിയിലേക്ക് കടന്നു വരും എന്ന് മൂന്ന് അഭിപ്രായമുണ്ട്. ശേഷം വിശുദ്ധമായ ഖുർആൻ പറയുന്നു, തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അന്നത്തെ രാത്രിയിൽ മലക്കുകൾ ഇറങ്ങി വരും, റൂഹ് ഇറങ്ങി വരുമെന്നൊക്കെ. മലക്കുകൾ ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എന്തിനാണ് ഈ മലക്കുകൾ ഇറങ്ങി വരുന്നത്. വൈദ് ഖാല റബ്ബുകലിൽ മലായികത്തി ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ. അതായത് അല്ലാഹു തആല മനുഷ്യരാകുന്ന നമ്മെ സൃഷ്ടിക്കാൻ തുടങ്ങുമ്പോൾ അല്ലാഹു തആല മലക്കുകളോട് ചോദിച്ചു, മനുഷ്യനെ സൃഷ്ടിക്കാൻ പോവുകയാണ് നിങ്ങളുടെ അഭിപ്രായം എന്താ? എന്തിനാ റബ്ബെ മനുഷ്യന്മാരെ സൃഷ്ടിക്കാൻ പോകുന്നത്, മലക്കുകളായി ഞങ്ങളില്ലേ എന്ന് നമുക്കെതിരെ സാക്ഷി പറഞ്ഞ ആളുകളാണ്. അവരെ നേരിട്ട് കണ്ട് മനസ്സിലാക്കണം മനുഷ്യരുടെ മഹത്വം, മുഅ്മിനീങ്ങളുടെ മഹത്വം. അത് നേരിട്ട് കാണാൻ വേണ്ടിയാണ് അല്ലാഹു തആല മലക്കുകളെ ഭൂമി ലോകത്തേക്ക് അന്നത്തെ രാത്രി ഇറക്കുന്നത്. മലക്കുകൾ കടന്നു വരാത്ത മൂന്ന് വിഭാഗം ആളുകൾ, മലക്കുകൾ കടന്നു വരാത്ത മൂന്ന് വിഭാഗം ആളുകൾ, അവരുടെ വീട്ടിലേക്ക് അല്ലാഹുവിൻ്റെ മലക്കുകൾ ഒരിക്കലും പ്രവേശിക്കില്ല. ഒന്ന്, മദ്യപാനിയുടെ വീട്ടിലേക്കാണ്. രണ്ട്, മാതാപിതാക്കളോട് വഴക്കിട്ട് കഴിയുന്ന ആളുകളുണ്ടോ എങ്കിൽ ഇപ്പോൾ തന്നെ പോയി പൊരുത്തം ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് റഹ്മത്തിൻ്റെ മലക്കുകൾ വരില്ല. മൂന്നാമത്തെ വിഭാഗം, കുടുംബബന്ധം മുറിച്ച് കളഞ്ഞ ആളുകളാണ്. അതോടൊപ്പം തന്നെ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ, ഇവരുടെ വീട്ടിലേക്കൊന്നും അള്ളാഹുവിൻ്റെ മലക്കുകൾ റഹ്മത്തുമായി മഗ്ഫിറത്തുമായി ഇതുക്കും മിനൻ നീറാനുമായി ദുഹൂരുൽ ജന്നുമായി കടന്നു വരില്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിലേക്ക് ഇതാ കടന്നു വരുന്ന 27 രാവ്, ആ 27 രാവ് നമ്മൾക്ക് കരസ്ഥമാവണോ, ലൈലത്തുൽ ഖദർ കരസ്ഥമാവണോ എങ്കിൽ ഈ മൂന്ന് സ്വഭാവത്തിൽ ഏതെങ്കിലും ഒന്നോ മൂന്നോ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ അത് മാറ്റേണ്ടതാണ്. ഒന്ന്, മദ്യപാനം, ലഹരി ഉപയോഗം, അതുപോലെ തന്നെ മാതാപിതാക്കളോട് പിണങ്ങി കഴിയുന്ന ആളുകൾ, അതുപോലെ തന്നെ കുടുംബ ബന്ധം മുറിച്ച ആളുകൾ. ഈ മൂന്നും ദുസ്വഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റുക, അല്ലെങ്കിൽ ലൈലത്തുൽ ഖദറിന്റെ ഒരു പുണ്യവും കിട്ടില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമായ രാവാണ് 27 രാവ്, പ്രത്യേകിച്ച് അന്നുണ്ടാവുന്ന ലൈലത്തുൽ ഖദർ. നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുകയാണ്, ഈ വരുന്ന 27 രാവിലാണ് ലൈലത്തുൽ ഖദർ എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് നമ്മൾ ഇബാദത്ത് ചെയ്യുക. ചിലപ്പോൾ ആയേക്കാം, അങ്ങനെ ഇബാദത്ത് ചെയ്താൽ ചിലപ്പോൾ ആ ചെയ്യുന്ന ഇബാദത്തിൽ ഒരു ഖിലാസ് ഉണ്ടാവില്ല. ഇന്ന് 26 രാവാണ്, അല്ലെങ്കിൽ ഇന്ന് 27 രാവാണ്, ഇന്ന് 28 29 ഇന്നാണ് ലൈലത്തുൽ ഖദർ എന്ന് മനസ്സിൽ കണ്ട് നമ്മൾ ഇബാദത്ത് ചെയ്താൽ ആ ചെയ്യുന്ന ഇബാദത്തിന് വലിയ തഖ്വയും ഇഖ്ലാസും ഉണ്ടാകും. അതുകൊണ്ട് നമ്മളിലേക്ക് വരുന്ന ഈ 27 രാവ് ഇൻഷാ അല്ലാ അന്ന് തന്നെയാണ് ലൈലത്തുൽ ഖദർ എന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിച്ചിട്ട് ഇബാദത്ത് ചെയ്യുക. 1000 മാസത്തേക്കാൾ പുണ്യമുള്ള, അതായത് 83 വർഷവും 4 മാസവും 3000 പകലും 3000 രാത്രി, ഇതൊക്കെ ഓരോ ആളുകൾ അനുമാനിച്ച് പറയുന്നതാണ്. അല്ലാഹു അതിനേക്കാൾ വലിയ വിശാലമായ കരുണയുള്ളവനാണല്ലോ. അല്ലാഹു അതിനേക്കാൾ കൂടുതൽ തരും. പിന്നെ ഈ ലൈലത്തുൽ ഖദർ കഴിഞ്ഞ പകൽ, അതായത് ഇന്ന് രാത്രി ലൈലത്തുൽ ഖദർ ആണെങ്കിൽ നാളെ പകലിൽ അല്ലാഹു തആല ചില ലക്ഷണങ്ങൾ കൊടുക്കുമെന്നാണ്. നാളെ പകലിലും പിന്നെ ലൈലത്തുൽ ഖദർ ആകുന്ന രാത്രിയിലും അല്ലാഹു ചില ലക്ഷണങ്ങൾ കൊടുക്കും. അതായത് ശാന്തവും തെളിഞ്ഞതും സുന്ദരവുമായ രാത്രിയായിരിക്കും ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. ആ രാത്രിക്ക് ശേഷമുള്ള സൂര്യൻ അല്പം മങ്ങിയ വെളിച്ചമായിരിക്കും. പിന്നെ ആ രാത്രിയിൽ, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ, നായകൾ അതുപോലെ കഴുത അവയുടെ അലർച്ചകൾ കുറവായിരിക്കും. പിന്നെ അന്നത്തെ രാത്രിയിൽ കടൽ വെള്ളത്തിന് അമ്ലരസം കുറവായിരിക്കും. എല്ലാ സൃഷ്ടികളും, അതായത് മനുഷ്യരും എല്ലാവരും അവരുടേതായ ഭാഷയിൽ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കും.
ഇതൊക്കെ ലൈലത്തുൽ ഖദറിന്റെ അടയാളങ്ങളായിട്ട് മഹാന്മാർ പല സ്ഥലത്തും പറഞ്ഞത് ഒരുമിച്ച് ചേർത്ത് എൻ്റെ മുഅ്മിനീങ്ങളുടെ മുന്നിൽ ഞാൻ പറഞ്ഞു തരുകയാണ്. ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അന്ന് ചെയ്യേണ്ടതെന്നാണ് മഹാന്മാർ പറഞ്ഞു തരുന്നു. ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആയിഷ, പരിശുദ്ധമായ റമദാനിൻ്റെ അവസാനത്തെ ദിനങ്ങൾ വന്നാൽ, പ്രത്യേകിച്ച് 27-ാം രാവ്, 25-ാം രാവ്, 23-ാം രാവ്, അങ്ങനെ ഓരോ രാവുകൾ കടന്നു വരുമ്പോൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ആ സമയത്ത് നീ ഏറ്റവും കൂടുതൽ പറയേണ്ട രണ്ട് ദിക്റുകൾ, നമ്മൾ സ്ഥിരമായി പറയാറുള്ള ആ രണ്ട് ദിക്റുകൾ ഏതൊക്കെയാണ്? അല്ലാഹുമ്മ അഅതിഖിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, കത്തിക്കാളുന്ന നരകം, നരകമോചനമാണല്ലോ ഈ പരിശുദ്ധമായ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചോദിക്കേണ്ടത് നരകത്തിൽ നിന്നുള്ള മോചനമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൻ്റെ ഉമ്മമാർക്ക് ഉപ്പമാർക്ക് പറഞ്ഞു തരട്ടെ. എന്താണ് ആ ഹദീസ് എന്നറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും ഇങ്ങനെ ഇരിക്കുമ്പോൾ സ്വഹാബിമാർ പറയുകയാണ്, ഫസമിഅനാ സൗതം മഅൽ ഹൈബതി വശിദ്ദതി, ഘോരമായ ഒരു ശബ്ദം കേട്ടു, ഭയങ്കരമായ ഒരു ശബ്ദം ഞങ്ങൾ കേൾക്കുകയാണ്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അതദറൂന മാ ഹാദാ, ആ ശബ്ദം കേട്ടത് എന്താണെന്ന് അറിയുമോ സ്വഹാബത്തെ? ഞങ്ങൾ പറഞ്ഞു, കുൽനാ അല്ലാഹു വറസൂലുഹു ആലം, ഞങ്ങൾക്കറിയില്ല നബിയെ, അള്ളാഹുവും അവൻ്റെ റസൂലുമാണ് ഏറ്റവും കൂടുതൽ അറിവുള്ളവർ. ആ സമയത്ത് മുത്തലബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഹാദാ ഹജർ, ഹാദാ ഹജർ, അതൊരു കല്ലിൻ്റെ സൗണ്ടാണ്, കല്ല് വീണ ശബ്ദമാണ് കേട്ടത്. മുന്തു സബഈന അർസല മുന്തു സബഈന അല്ലാഹു തആല 70 വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിലേക്ക് ഇട്ട ഒരു കല്ല് ഏറ്റവും അടിത്തട്ടിൽ വന്ന് പതിച്ച ശബ്ദമാണ് നിങ്ങൾ കേട്ടതെന്ന് മുത്തുനബി സല്ലല്ലാഹു, നരകത്തിൻ്റെ ആഴം 70 വർഷമാണ്. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. കാരണം അതിലേക്കങ്ങാനം ഒന്ന് കണ്ണുകൊണ്ട് നോക്കിയാൽ, അത്രമാത്രം കണ്ണുകൊണ്ട് നോക്കിയാൽ നമ്മൾ സഹിക്കില്ല, നമുക്കത് താങ്ങാനാവില്ല, അത്രമാത്രം ഭയാനകരമാണ്. ആ നരകത്തിൽ നിന്നുള്ള മോചനമാണ് മുത്തു മുഅ്മിനീങ്ങളെ ഈ റമദാനിൻ്റെ അവസാനത്തെ ഓരോ ദിവസത്തിലും, പ്രത്യേകിച്ച് ഈ വരുന്ന 27-ാം രാവിൽ നമ്മൾ ചോദിക്കേണ്ടത്. അതുകൊണ്ട് അല്ലാഹുമ്മ അഅതിഖിനീ മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ, സ്വർഗപ്രവേശനമാണ്, സ്വർഗത്തിൻ്റെ എത്രയോ വലിയ അനുഗ്രഹങ്ങളാണ്. സ്വർഗത്തിൽ നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത, നമ്മുടെ കാതുകൊണ്ട് കേൾക്കാത്ത, നമ്മുടെ മൂക്ക് കൊണ്ട് നമ്മൾ മണക്കാത്ത, നമ്മുടെ വായകൾ കൊണ്ട് നമ്മൾ രുചിക്കാത്ത, നമ്മുടെ കൈകൾ കൊണ്ട് നമ്മൾ പിടിക്കാത്ത, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിക്കാത്ത ഒരുപാട് ഒരുപാട് നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ വാരി കോരി ചൊരിഞ്ഞിരിക്കുന്ന ആ സ്വർഗലോകം, അവിടേക്ക് നമ്മൾക്ക് എത്തണം. കാരണം നമ്മുടെ പിതാവായ, നമ്മുടെ വല്യുപ്പയാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം താമസിച്ച സ്വർഗം, നമ്മുടെ തറവാടാകുന്ന സ്വർഗം, ആ സ്വർഗത്തിലേക്ക് നമ്മൾ എത്തണം. അതിനെന്താ ചെയ്യേണ്ടത്? ഈ 27-ാം രാവ് പരിപൂർണമായി പ്രയോജനപ്പെടുത്തുക, പരിപൂർണമായി പ്രയോജനപ്പെടുത്തുക. ഈ ദുആ ഇങ്ങനെ വർദ്ധിപ്പിക്കുക, അല്ലാഹുമ്മ അഅതിഖിനീ മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഒരുപാട് കണ്ട് നമ്മൾ പറയുക. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു നമുക്ക് ഒരുപാട് കണ്ട് ഒരുപാട് ഇബാദത്തുകൾ ഈ 27-ാം രാവിൽ ചെയ്യാനുള്ള തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് ഈ 27-ാം രാവ് വരുമ്പോൾ നമ്മൾ ആ രാവിലുണ്ടാകുന്ന മഗ്രിബ് നമസ്കാരം, ഇശാ നമസ്കാരം, സുബിഹ് നമസ്കാരം, ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്, ഈ 3 ഫർള് നിസ്കാരങ്ങളും ഒരിക്കലും നമ്മൾ ജമാഅത്ത് മുടക്കാൻ പാടില്ല. ആണുങ്ങൾ പള്ളിയിലും ഉമ്മമാർ സഹോദരിമാർ വീട്ടിൽ തന്നെ മസ്റ്റായിട്ട് നിർബന്ധമായിട്ടും ജമാഅത്തിൽ പങ്കെടുക്കുക, ജമാഅത്തായി നിസ്കരിക്കുക. അതുപോലെ സുന്നത്ത് നിസ്കാരങ്ങൾ പ്രത്യേകം നമ്മൾ കരുതിയിരിക്കുക. 27-ാം രാവിൽ നമുക്കൊരുപാട് സുന്നത്തുകൾ നിസ്കരിക്കാനുണ്ട്. ഏതൊക്കെയാ? 27-ാം രാവിൽ നമ്മൾ ലൈലത്തുൽ ഖദറാണെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് തസ്ബീഹ് നമസ്കാരം, അതുപോലെ തന്നെ തറാവീഹ് നമസ്കാരം, വിത്ർ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, അവ്വാബിൻ നിസ്കാരം, പിന്നെ ഖിയാമുൽ ലൈൽ എന്ന് പറഞ്ഞ് ഒരു നിസ്കാരം, വേറൊന്നുമില്ല, 2 റക്അത്ത് ഖിയാമുൽ ലൈൽ അല്ലാഹു തആലക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയത്തി ചെയ്ത് 2 റക്അത്ത് നിസ്കരിക്കുക. 2ോ അല്ലെങ്കിൽ 4ോ 6ോ 8ോ എത്രയാണെന്നോ നമുക്ക് പറ്റുന്നത് അതുപോലെ നമുക്ക് നിസ്കരിക്കാം. ഖിയാമുൽ ലൈൽ എന്ന് പറഞ്ഞാൽ രാത്രി നിസ്കാരം എന്ന് അർത്ഥമുള്ളൂ. അപ്പോൾ രാത്രി നിസ്കരിക്കുന്ന ഏത് നിസ്കാരം ഒരു പക്ഷേ സുന്നത്തായത് ഖിയാമുൽ ലൈലിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്നും പറഞ്ഞ ആളുകളുണ്ട്. അതുപോലെ തഹജ്ജുദ് നിസ്കാരം, അതുപോലെ തന്നെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയുള്ള യാസീനോത്ത്, അതുപോലെ ഒരുപാട് സ്വലാത്തുകൾ, സ്വലാത്ത് ഇഷ്ടമുള്ള സ്വലാത്തോതാം, ഇഷ്ടമുള്ള സ്വലാത്ത് എത്ര വേണമെങ്കിലും ചൊല്ലാം, ഒരുപാട് സ്വലാത്തുകൾ, ഒരുപാട് ദിക്റുകൾ, ഔറാദുകൾ നമ്മൾ സ്ഥിരമായി ചൊല്ലി വരുന്നത് മുഴുവൻ കാര്യങ്ങളും സൂറത്ത് യാസീൻ ഓതാറുണ്ട്. സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാക്കിഅ, സൂറത്തുർ റഹ്മാൻ, ലൗ അൻസൽന, അതുപോലെ തന്നെ ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്, ലാ ഇലാഹ ഇല്ലാഹു വൽ അസീസുൽ ഹകീം എന്നൊക്കെ വലിയ
മഹത്തരമായ വലിയ ശ്രേഷ്ഠമായ ആ ഖുർആനിലെ ആയത്തുകൾ വളരെ ശ്രേഷ്ഠമാണ്. ഒരുപാട് ഒരുപാട് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് തൗബ കിട്ടുവാനും പാപമോചനം കിട്ടുവാനും അതൊക്കെ കാരണമാണ്. അതുപോലെ മസ്റ്റായിട്ട് ലൗ അൻസൽന ഓതാൻ മറന്നു പോവണ്ട, സൂറത്തുൽ ഹഷറിൻ്റെ അവസാനത്തെ ആയത്തുകളാണ്. അതുപോലെ തന്നെ സൂറത്തു തൗബയുടെ അവസാനത്തെ ആയത്തുകൾ لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فان تولوا فقل حسبي الله لا اله الا هو عليه توكلت وهو رب العرش العظيم ആ രണ്ട് ആയത്തുകൾ നമ്മൾ മസ്റ്റായി ഓതിയിരിക്കണം. കാരണം മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ആ രണ്ട് ആയത്തുകൾ ഓതുന്നവർക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പിന്നെ ഒരുപാട് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ ഒരുപാട് കണ്ടു പറയുക. അതുപോലെ മറ്റൊരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ആ ദുആ ഇങ്ങനെ വർദ്ധിപ്പിക്കുക, അല്ലാഹുവിനോട് മാപ്പിനെ ചോദിക്കുക. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ. ആ ദിക്ർ ഇങ്ങനെ ഒരുപാട് കണ്ടു പറയുക. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ നമ്മൾ വർദ്ധിപ്പിക്കുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ നമ്മൾ വർദ്ധിപ്പിക്കുക. വലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്റും നമ്മൾ വർദ്ധിപ്പിക്കുക. ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുക, തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാർ തന്നെ തൗബയാൻ, അസ്തഗ്ഫിറുല്ലാ പറയുക. റബ്ബന വലംന അംഫുസന വ ഇല്ലം തഗ്ഫിർ ലന വ തർഹംന ലനകൂനൻ മിനൽ ഖാസിരിൻ. അത് ഒരുപാട് വട്ടം പറയുക. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വ ഫിൽ ആഖിറത്തി ഹസനതൻ വ ഖിനാ ആദാബന്നാർ. അത് ഒരുപാട് വട്ടം പറയുക. പറ്റുമെങ്കിൽ സദഖ കൊടുക്കുക, സദഖ കൊടുക്കുക. അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കുക. ഉമ്മയുണ്ടെങ്കിൽ വാപ്പയുണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് സലാം പറഞ്ഞ് നല്ല സ്നേഹത്തോടെ പെരുമാറുക. കുടുംബത്തിന് വിശാലത ചെയ്യുക. അന്ന് 27-ാം രാവിലെ കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ നല്ല രൂപത്തിലാക്കുക. ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ലൈലത്തുൽ ഖദ്ർ ആണെങ്കിൽ ഇൻഷാ അല്ലാ അതിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നമുക്ക് 27-ാം രാവിൽ വാങ്ങണം. അതിന് ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും എൻ്റെ ഉമ്മമാർ ഉപ്പമാർ ശ്രദ്ധയോടെ കേട്ട് നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്യുക. അതോടൊപ്പം തന്നെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അറിയാവുന്ന സ്വലാത്ത്, സ്വലാത്തു താജ്, സ്വലാത്തുൽ കൻസ്, സ്വലാത്തുൽ ഇബ്രാഹിമിയ, അദദ് സ്വലാത്ത് നമ്മൾ സാധാരണ പറയാറുള്ള അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദന മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി, സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ എന്ന സ്വലാത്തുൽ അദദ്. അതുപോലെ സ്വലാത്തുൽ ഫിർദൗസിയ, അത് നമ്മൾ സാധാരണ പറയുന്ന സ്വലാത്താണ്. ഫിർദൗസ് എന്ന സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്ന സ്വലാത്താണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നമ്മൾ ചൊല്ലുക, ഇതൊക്കെ പറയുക. അള്ളാഹു നമ്മൾക്ക് ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലം നൽകും, അത് തീർച്ചയാണ്. പിന്നെ ഒരുപാട് പരിശുദ്ധമായ ഖുർആൻ ഓതുക, ഇസ്തിഗ്ഫാർ പറയുക, പള്ളിയിൽ തന്നെ കഴിഞ്ഞുകൂടുക. ഉമ്മമാരാണെങ്കിൽ വീട്ടിൽ തന്നെ നിങ്ങളുടെ നിസ്കാരപ്പായിൽ, അല്ലെങ്കിൽ നിങ്ങൾ മുസല്ലയിലാണെങ്കിൽ മുസല്ലയിൽ, കസേര ഇരിക്കുകയാണെങ്കിൽ കസേരയിൽ, എവിടെയാണോ ഉള്ളത് അവിടെ ദിക്ര ചൊല്ലാൻ പ്രത്യേകം ശ്രമിക്കുക. അതുപോലെ തന്നെ മരണപ്പെട്ടുപോയവർക്ക് വേണ്ടി യാസീൻ ഓതുക. വാപ്പ, ഉമ്മ, ഭാര്യ, അതുപോലെ സന്താനങ്ങൾ, ഭർത്താക്കന്മാരൊക്കെ മരണപ്പെട്ടുപോയ ഒരുപാട് പേരുണ്ട്. എല്ലാവരും പരമാവധി മരണപ്പെട്ടുപോയവർക്ക് വേണ്ടി യാസീൻ ഓതുകയോ അവർക്ക് വേണ്ടി ദ്വാരക്കുകയോ ചെയ്യുക. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അല്ലേ, നമുക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, എല്ലാം നീ മാറ്റിത്തരണേ അല്ലാ എന്ന നല്ല നീയത്തിൽ ഒരുപാട് കണ്ട് ദ്വാരക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പരിശുദ്ധമായ 27-ാം രാവിൽ, അതുപോലെ തന്നെ ഇനി വരുന്ന 29-ാം രാവിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട നിസ്കാരങ്ങളിൽ പെട്ടതാണ് തസ്ബീഹ് നമസ്കാരം. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു തസ്ബീഹ് നമസ്കാരത്തിൻ്റെ രൂപമൊക്കെ നമുക്കറിയാം. അത് എല്ലാ ദിവസവും പറ്റുമെങ്കിൽ നിസ്കരിക്കുക, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്ന് വെള്ളിയാഴ്ച ദിവസമെങ്കിലും നിസ്കരിക്കുക, ഇല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം നിസ്കരിക്കുക, അല്ലെങ്കിലോ വർഷത്തിൽ ഒരു പ്രാവശ്യം, അല്ലെങ്കിൽ ആയുസ്സിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ നിസ്കരിക്കേണ്ട നിസ്കാരമാണ് തസ്ബീഹ് നമസ്കാരം. അത് നമ്മൾ നിസ്കരിച്ചിരിക്കുക. 4 റക്അത്തായിട്ട് നിസ്കരിക്കാം, അല്ലെങ്കിൽ 2 വീതം നിസ്കരിക്കാം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കൊച്ചാപ്പയാകുന്ന അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചാപ്പ നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരാം. ഇത് ഈ സമ്മാനം നിങ്ങൾ നിത്യമായി കൊണ്ടു നടന്നാൽ, ഈ നിസ്കാരം നിങ്ങൾ നിത്യമായി കൊണ്ടു നടന്നാൽ, അള്ളാഹു നിങ്ങളുടെ ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും ആദ്യം ചെയ്തതും അവസാനം ചെയ്തതും എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു നൽകുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഈ നിസ്കാരത്തിൻ്റെ രൂപം അങ്ങോട്ട് നബി തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തസ്ബീഹ് നമസ്കാരം വളരെ നിർബന്ധമായി തന്നെ ഈ 27-ാം രാവിൽ, അല്ലാത്ത എപ്പോഴും നമ്മൾ നിസ്കരിക്കണം. പ്രത്യേകിച്ച് 27-ാം രാവിൻ്റെ ഈ കടന്നു വരുന്ന രാത്രിയിൽ നമ്മൾ എന്തായാലും നിസ്കരിച്ചിരിക്കുക. അല്ലാഹു തആല അത് പൂർണ്ണമായി നിസ്കരിക്കുവാനും അതൊക്കെ നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം പൂർണ്ണമായി കരസ്ഥമാക്കുവാനും നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ.
പിന്നെ തസ്ബീ നമസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് വിശാലമായിട്ടൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടാൽ എല്ലാ വിധത്തിലുള്ള സംശയങ്ങളും മാറുന്നതാണ്. അത് കണ്ടു നോക്കുക. ബാക്കി എന്തെല്ലാം സുന്നത്തുകളായ കർമ്മങ്ങളുണ്ടോ, ഫർളായ കർമ്മങ്ങളുണ്ടോ, അതൊക്കെ പ്രത്യേകം ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് ദുആ ചെയ്യുക, ഒരുപാട് ദ്വാരക്കുക. എന്തെല്ലാം വിഷമങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, അറബിയിൽ തന്നെ ദ്വാരക്കണമെന്നില്ല, നമ്മൾ പറഞ്ഞ രൂപത്തിൽ മലയാളത്തിൽ ദ്വാരന്നാൽ മതി. പിന്നെ റമദാനിൻ്റെ ദിക്റുകളൊക്കെ വർദ്ധിപ്പിക്കുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, തൗബ അധികരിപ്പിക്കുക. തൗബ എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാർ തന്നെ ഒരുപാട് വട്ടം പറയുക, അള്ളാഹുവിനേക്ക് ദ്വാരക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ചെയ്യാൻ ശ്രമിക്കണം. 27 രാവ് അത് ലൈലത്തുൽ ഖദറാണെന്ന് പ്രതീക്ഷയോടെ നമ്മൾ ഇബാദത്തെടുക്കുക. അള്ളാഹു തആല നമ്മുടെ ലൈലത്തുൽ ഖദർ എന്നാണോ ആ ഒരു പ്രതിഫലം അള്ളാഹു നൽകട്ടെ. പ്രത്യേകിച്ച് 27 രാവിന് നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങളും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ആമീൻ. ഈ പ്രാവശ്യത്തെ 27 രാവ് എന്നായിരിക്കും എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ 2024 27 രാവ് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ശനിയാഴ്ച മഗ്രിബോടുകൂടിയാണ് നമ്മൾ 27 രാവിലേക്ക് പ്രവേശിക്കുന്നത്. ശനിയാഴ്ച രാത്രിയാണ് 27 രാവ്, ഞായറാഴ്ച പകൽ 27 ദിനമാണ്, 27 നോമ്പാണ്. ഇത് കേൾക്കുന്നത് എന്നാണോ അന്നു മുതലുള്ള എല്ലാ ദിവസങ്ങളിലും, പ്രത്യേകിച്ച് 27 രാവിലും ഈ പറയപ്പെട്ട എല്ലാ അമലുകളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. വലിയ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ പരിശുദ്ധമായ റമദാനിൽ എന്നാണോ ലൈലത്തുൽ ഖദർ ഉള്ളത് അതിൻ്റെ പുണ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള ഖൈറും എല്ലാവിധത്തിലുള്ള സലാമത്തും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ റമദാനിൻ്റെ ഓരോ രാത്രികളും ദുആക്ക് ഇജാബത്തുള്ള രാത്രികളാണ്. നിങ്ങളുമൊക്കെ ദുആരക്കണം. നമ്മൾ എല്ലാവർക്കും വേണ്ടി ഇൻഷാല്ലാ നമ്മളുടെ ദുആയിലും നിങ്ങളൊക്കെ ഉണ്ടാകും. അള്ളാഹു തആല നമ്മളോട് ദുആരക്കാൻ ആരൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ഷിഫ നൽകുമാറാവട്ടെ. ലൈലത്തുൽ ഖദർ കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ ഇത് അവസാനത്തെ റമദാനാക്കാതെ ഇനിയും ഒരുപാട് റമദാനുകളെ സ്വീകരിക്കുവാനും അതിലേക്ക് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങളുള്ളവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, അതുപോലെ മക്കളില്ലാതെ വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ മക്കളുടെ സ്വഭാവം നന്നാവാൻ പറഞ്ഞവർ, അതുപോലെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ജോലിയില്ലാത്തവർ, അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. മരണപ്പെട്ടുപോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിസ്കരിക്കേണ്ട നിസ്കാരമാണ് തസ്ബീഹ് നമസ്കാരം. അതെങ്ങനെ ഉസ്താദെ നിസ്കരിക്കേണ്ടത്, അതിൻ്റെ റക്അത്ത് എങ്ങനെ, അതിൽ ഓതേണ്ട സൂറത്ത് എങ്ങനെ, അതേത് തസ്ബീഹ് ഓതണം? എല്ലാ ദിവസത്തിലും നിസ്കരിക്കാം, ആഴ്ചയിൽ നിസ്കരിക്കാം, മാസത്തിൽ ഒന്ന് നിസ്കരിക്കാം, അല്ലെങ്കിൽ വർഷത്തിൽ ഒന്ന്, അല്ലെങ്കിൽ ആയുസ്സിൽ ഒരു പ്രാവശ്യമെങ്കിലും. പ്രത്യേകിച്ച് റമദാനിൻ്റെ അവസാനത്തെ 10 നമ്മൾ നിസ്കരിക്കുന്ന ഈ നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത എന്താണെന്നറിയണമെങ്കിൽ ഈ കാണുന്ന വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ഈ ലിങ്കിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. തസ്ബീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി ഇതിലുണ്ട്. അത് കേൾക്കുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.